പിന്നെ കേരള BJP-യുടെ കാര്യം വാസ്തവത്തിൽ എനിക്ക് അറിയില്ല. ഞാൻ എന്താ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നമ്മൾ ഇംഗ്ലീഷിൽ ലൂപ്പ് എന്ന് പറയും, ഒരു ഇൻഫർമേഷന്റെ ലൂപ്പ്. ആ ലൂപ്പിൽ ഞാനില്ല. അതുകൊണ്ട് എനിക്കറിയില്ല അവരെന്തെങ്കിലും മാറ്റാൻ പോകുന്നോ തുടരാൻ പോകുന്നോ ചെയ്യാൻ പോകുന്നോ ഇതിനെപ്പറ്റിയൊന്നും ഒരു ഗ്രാഹ്യം എനിക്കില്ല. പിന്നെ ചെയ്യാവുന്ന എന്താന്ന് വെച്ചാൽ എനിക്കുള്ള കണക്ഷൻസ് വെച്ചിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു നല്ല കാര്യമല്ല. അതുകൊണ്ട് അത് ഞാൻ ചെയ്യാറുമില്ല. ഇതാണ് കേരള BJP-യുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, താങ്ക് യു സർ. ഇസ്മായിൽ സർ ചോദിച്ചു. ഞാനിപ്പം മോഹൻദാസ് സാറിൻ്റെ സംസാരവും മിസ്റ്റർ ഹലോയുടെ കമൻ്റൊക്കെ കണ്ടു. അപ്പം ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം, നമ്മൾ ഹിപ്പോക്രൈറ്റ്സ് ആണെന്ന് ഏകദേശം എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യം തന്നെ. അതേസമയത്ത് സ്വയം നിന്ദിക്കാവുന്ന ആൾക്കാർ കൂടിയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ ചർച്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഇത്രയും ജനപങ്കാളിത്തത്തോടു കൂടി ഡെമോക്രസി നടത്തുന്ന സ്റ്റേറ്റ് ഉണ്ടോ എന്നുള്ളത് മോഹൻദാസ് സാർ എന്നോട് പറയണം. അതായത് ജനപങ്കാളിത്തത്തോടു കൂടി ഡെമോക്രസി ലൈവായിട്ട് നിർത്തുന്ന സ്റ്റേറ്റ് ഇന്ത്യയിൽ വേറെ ഉണ്ടോന്ന്. കേൾക്കാമോ? ഇവിടെ പൂർ കണക്ഷൻ കാണിക്കുന്നു. കേൾക്കാം സർ. ഇടയ്ക്ക് പോർ കണക്ഷൻ പൊതുവെ വന്നു എന്ന് തോന്നുന്നു. എനിക്കും അതേ സമയത്ത് തന്നെ വന്നിരുന്നു. കാരണം വെച്ചാൽ സാറിന്റെ വോയിസ് ഒന്ന് ബ്രേക്ക് ആയ സമയത്ത്. ഇപ്പൊ ശരിയായെന്ന് തോന്നുന്നു. ഇപ്പൊ കേൾക്കാം സർ, ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഈ പങ്കാളിത്ത ജനാധിപത്യം തുടങ്ങുന്നത് 1994 പഞ്ചായത്തി രാജ് ആക്ട് പാസ്സായതിനു ശേഷമാണ്, നരസിംഹറാവുവിന്റെ കാലത്ത്. അത് ഒറിജിനലി ആ ഐഡിയ കൺസീവ് ചെയ്ത് രാജീവ് ഗാന്ധിയാണ് കേട്ടോ. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വധിക്കപ്പെട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഈ ഗ്രാമസഭകൾ നിലവിലുണ്ടാവണം, അങ്ങനെ വേണം പഞ്ചായത്ത് സെലക്ട് ചെയ്യാൻ, പഞ്ചായത്ത് ഫങ്ഷൻ ചെയ്യാൻ. കേന്ദ്ര ഫണ്ട് ഡയറക്റ്റ് ഇപ്പൊ വരുന്നത് പഞ്ചായത്തിനും കോർപ്പറേഷനും ഒക്കെയാണ്. ഞാനിത് 2 ആഴ്ച മുമ്പും 2 സിറ്റിംഗ് IAS-കാരോട് ചോദിച്ച് ഞാൻ കൺഫേം ചെയ്ത കാര്യമാണ്. ഈ MLA-മാർ വികസനം നടത്തും എന്നൊക്കെ പറയുമല്ലോ. ഞാൻ ചോദിച്ചു, പഞ്ചായത്തി രാജ് ആക്ട് അനുസരിച്ചാണെങ്കിൽ MLA-ക്ക് വികസനത്തിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ല. MLA എന്നുള്ള തന്റെ സ്ഥാനം വെച്ച് PWD-യുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിട്ട് ഇവിടെ റോഡൊക്കെ പൊട്ടിക്കിടക്കുകയാണല്ലോ അത് സാറേ, അത് ബജറ്റിൽ ഇത് വെച്ചിട്ടുണ്ട്, അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ മിക്കവാറും അടുത്ത ആഴ്ച വരും, അത് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ MLA-ക്ക് ഈ പറയുന്ന മാതിരി വികസനത്തിൽ യാതൊരു റോളും ഇല്ല. കാരണം പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ഫണ്ട് ഡയറക്റ്റ് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിവർക്കാണ് വരുന്നത്. കേരള സർക്കാരും ആ ഫണ്ട് നേരെ ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോ എന്നിട്ട് ആ പഞ്ചായത്തിലെ വികസന പദ്ധതികൾ ഗ്രാമസഭകൾ കൂടിയിട്ട് അവരുടെ ആവശ്യം അനുസരിച്ച് ഇവിടെ ഓട വേണം, ഇവിടെ തോട് വേണം, ഇവിടെ തോട് അടഞ്ഞു കിടക്കുകയായിരുന്നു, ഇത് തുറക്കണം. കാരണം അവരവിടെ താമസിക്കുന്നവരാണ്, അവർക്കറിയാം എവിടെ കൂടെ വെള്ളം ഒഴുകും, എന്തൊക്കെ സംഭവിക്കുന്നു, എവിടെ വെള്ളം എന്തുകൊണ്ട് നിൽക്കുന്നു, എന്തുകൊണ്ട് ഡ്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഈ വക കാര്യങ്ങൾ അവിടെ ജീവിക്കുന്നവർക്കാണല്ലോ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. അതുകൊണ്ട് വാർഡ് തോറും ഗ്രാമസഭകൾ വിളിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് അതനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇതാണ് പഞ്ചായത്ത് രാജ് ആക്ട്. ഇതിൽ കേരളത്തിൽ എത്ര സ്ഥലത്ത് ഇപ്പൊ ഗ്രാമസഭകളുണ്ട്? പക്ഷെ അതിന്റെ ഒരു കണക്കെടുപ്പ് നടന്നു. ആ കണക്കെടുപ്പ് എൻ്റെ ഓർമ്മയിലെ വർഷമാണ് കേട്ടോ. 2004-ലോ മറ്റോ കേന്ദ്ര സർക്കാർ, അന്ന് മൻമോഹൻ സർക്കാർ വന്നു കഴിഞ്ഞിരുന്നു, ഒരു കണക്കെടുപ്പ് നടന്നു. അതിൽ മോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ട് ഈ പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി നടത്തുന്ന സ്റ്റേറ്റ് ആയിട്ട് അന്ന് രേഖപ്പെടുത്തിയത് പഞ്ചാബിനെയാണ്. കേരളം ഉണ്ടായിരുന്നു. കേരളം പക്ഷേ എൻ്റെ ഓർമ്മയിൽ 16-ഓ 17-ഓ മറ്റോ സ്ഥാനത്തായിരുന്നു. കേരളത്തിൽ വലിയ ആഘോഷമായിട്ട് ഗ്രാമസഭകളൊക്കെ തുടങ്ങിയതാണ്. അതിലും കാണിച്ചു. ക്രമേണ പിന്നെ അത് ഇല്ലാതെയായി, ആളുകളും പോകാതെയായി, പോയാലൊട്ട് വിശേഷം ഇല്ല എന്നുള്ള സ്ഥിതിയായി, അങ്ങനെ പോയി. അപ്പോ സ്വന്തം സ്റ്റേറ്റിനെ ഇകഴ്ത്തി കാണിക്കുകയായിരുന്നില്ല ഞാൻ. സ്വന്തം സ്റ്റേറ്റിന്റെ ബലഹീനതകൾ ഒരു യാഥാർത്ഥ്യം എന്നുള്ള നിലയ്ക്ക് പറയുകയായിരുന്നു. ഇത് പറയുമ്പോൾ
എന്നെ അപകർഷ ബോധമൊന്നും അലട്ടുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഞാൻ മലയാളിയായിട്ട് തന്നെയാണ്. ചിലരൊക്കെ ഇപ്പോഴും മദ്രാസി എന്നും പറയും. അതിലൊന്നും എനിക്ക് ഒരു കുറച്ചിലൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ സ്റ്റേറ്റിനെ ഇകഴ്ത്തി എന്നൊക്കെ പറയുന്നത് ശരിയല്ല.